നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്നാണ് കവിതയുടെ പേര്. ഈ കവിതയുടെ ജനനം എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ ഉറ്റ സുഹൃത്തും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം അത് അദ്ദേഹത്തിനോട് കാണിക്കുന്ന നീതികേടാവും എന്ന തോന്നലാണ്. വളരെ കാലം സൗഹൃദമുണ്ടായിരുന്നൊരു വ്യക്തി. ഞാൻ ജനിച്ചു വളർന്ന തമ്പാനൂരാണ് അദ്ദേഹത്തിൻ്റെയും വീട്. പിൽക്കാലത്ത് വേറെ സ്ഥലത്തോട്ട് മാറി അദ്ദേഹം ഫോട്ടോഗ്രാഫിയിലും മറ്റും പ്രാവീണ്യം നേടി ഒരുപാട് പത്രങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വർക്ക് ചെയ്യുകയുണ്ടായി. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ പ്രൊഫസർ മൻമോഹൻ സാറ് മദ്യ നിരോധനത്തിന് വേണ്ടിയും മദ്യവർജനത്തിനെതിരായും ഒക്കെ പ്രക്ഷോഭങ്ങൾ ഒരുപാട് നടത്തി. കാലയവനികയിൽ മറഞ്ഞെങ്കിലും ഒരിക്കൽ ഞാൻ പാളയത്തിനടുത്തുള്ള പഴയ DC ഓഫീസിന് മുന്നിലൂടെ നടന്നു വരുമ്പോൾ പ്രൊഫസർ മൻമോഹൻ സാറ് ഒരു ബുക്കുമായിട്ട് വെളിയിൽ നിൽക്കുകയാണ്. ജൂബയൊക്കെ അണിഞ്ഞ് ഒരു ഷോളൊക്കെ പുതച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, കുഞ്ഞെ ഇങ്ങ് വന്നേ, ഈ ഒരു പ്രതിജ്ഞ എടുക്കൂ, ഈ പുസ്തകത്തിൽ ഒന്ന് ഒപ്പിടൂ. അതിൽ ഞാൻ മദ്യം കൈകൊണ്ട് തൊടില്ല, മദ്യം കഴിക്കില്ല എന്നൊക്കെയുള്ളൊരു 4-5 വരികളാണ്. എന്തായാലും ശരി, ഞാനത് ആ പുസ്തകത്തിൽ ഒപ്പിട്ടു. അദ്ദേഹം എന്നെ തൊഴുതു, ഞാൻ അദ്ദേഹത്തെയും തൊഴുതു. ആ പുഞ്ചിരി മനസ്സിൽ നിന്നും മായുന്നേയില്ല. ഇത് പറയുമ്പോഴും മദ്യം എന്നത് കിട്ടാക്കനിയല്ല. 10-30 വർഷം പുറം ലോകത്ത് വർക്ക് ചെയ്ത കാരണം മദ്യം വാങ്ങാനും കൊണ്ടുവരാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എങ്കിലും ഇന്നേ വരെ മദ്യം ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് സത്യം. 100% അതിനോട് യോജിക്കാൻ കഴിയില്ല. ചൂണ്ടുവിരൽ കൊണ്ട് വളരെയധികം വിലപിടിപ്പുള്ള ഒരു മദ്യത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ട് അതിൻ്റെ മധുരം അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കിയിട്ടുള്ളതല്ലാണ്ട് ഈ ജീവിതത്തിൽ നിങ്ങളോട് പറയുമ്പോൾ ഇതുവരെ മദ്യം ഉപയോഗിച്ചിട്ടില്ല. മദ്യം ഉപയോഗിക്കുന്നവരോട് വെറുപ്പും വിദ്വേഷമൊന്നുമില്ല. അതൊക്കെ ഓരോ വ്യക്തികൾ നിശ്ചയിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതുകൊണ്ട് ജീവിതം ഉന്നതിയിലെത്തുമോ എന്ന് ചോദിച്ചാൽ, ഞാൻ പരിചയപ്പെട്ടവരിൽ പലരുടെയും ജീവിതം അഗാധതയിലേക്ക് മുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഇത്രയും ഇവിടെ പറഞ്ഞ എൻ്റെ ആ സുഹൃത്ത് മദ്യം ഉപയോഗിച്ചിട്ട് വീടിൻ്റെ ടെറസിൻ്റെ മുന്നിൽ നിന്നും വീണ് മരണപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് പിൽക്കാലത്ത് അറിയാൻ കഴിഞ്ഞത്. മദ്യം വരുത്തിവെക്കുന്ന വിന ഒരു ജീവിതം തന്നെ തകർത്തെറിയുന്നു. എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല. പക്ഷേ സൗഹൃദത്തിൻ്റെ കരവലയത്തിൽ എന്നും ഓർമ്മിക്കപ്പെടാവുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിവിടെ എടുത്തു പറയാത്തത്. ടെറസിൽ നിന്നും കാൽ വഴുതി ഗോവണിപ്പടിയിലൂടെ താഴെ വന്ന് വീണു എന്നാണ് അറിയാൻ കഴിഞ്ഞത്, എത്രയോ കാലങ്ങൾക്കും എത്രയോ വർഷങ്ങൾക്കും ശേഷം. പക്ഷെ ആ സുഹൃത്തിൻ്റെ സ്നേഹോഷ്മളമായ പെരുമാറ്റം, ഓരോ ഫംഗ്ഷനുകളിലും അദ്ദേഹത്തിൻ്റെ മികവുറ്റ ഫോട്ടോഗ്രാഫ്സ്, നല്ല പെരുമാറ്റം മറക്കാവതല്ല. വർഷം
10-12 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മുടെ മനസ്സിൽ കോറിയിട്ട ആ ഓർമ്മകൾ എങ്ങനെയാണ് നമ്മളിൽ നിന്നും വിട്ടകലുക? അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ, അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളിൽ കുറിക്കപ്പെട്ടതാണ് ഈ കവിത. അതിലെ 1-2 വരികൾ ഞാനിവിടെ ആലപിക്കാം. ജീവിതമെന്ന തോണിയിൽ ഏറെ തുഴഞ്ഞുപോയി, ജീവിതമെന്ന തോണിയിൽ ഏറെ തുഴഞ്ഞുപോയി, കയറ്റിറക്കങ്ങൾ ഇല്ലാതെ ഒരേ താളത്തിൽ ഒഴുകുന്നു. എവിടെയെത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ, എവിടെയെത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ, മനസ്സിൽ വ്യാകുലതകളുടെ കുത്തൊഴുക്കിൽ ഒഴുകി ഒഴുകി നീങ്ങുന്നു തിരിച്ചു വരാനാവാതെ. മനസ്സിൽ വ്യാകുലതകളുടെ കുത്തൊഴുക്കിൽ ഒഴുകി ഒഴുകി നീങ്ങുന്നു തിരിച്ചു വരാനാവാതെ. തുടർന്നുള്ള വരികളും അതിൻ്റെ ദൃശ്യവും കാണുക, ആസ്വദിക്കുക. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ജീവിതമെന്ന തോണിയിൽ ഏറെ തുഴഞ്ഞുപോയി, ജീവിതമെന്ന തോണിയിൽ ഏറെ തുഴഞ്ഞുപോയി, കയറ്റിറക്കങ്ങളില്ലാതെ ഒരേ താളത്തിൽ ഒഴുകുന്നു. എവിടെയെത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ, കയറ്റിറക്കങ്ങൾ ഇല്ലാതെ ഒരേ താളത്തിൽ ഒഴുകുന്നു. എവിടെയെത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ, മനസ്സിൽ വ്യാകുലതകളുടെ കുത്തൊഴുക്കിൽ, മനസ്സിൽ വ്യാകുലതകളുടെ കുത്തൊഴുക്കിൽ ഒഴുകി ഒഴുകി നീങ്ങുന്നു തിരിച്ചു വരാനാവാതെ. ഒഴുകി ഒഴുകി നീങ്ങുന്നു തിരിച്ചു വരാനാവാതെ. ദുരിതത്തിൽ പെട്ടുപോകുന്ന ജീവന്റെ പാഴ്വിത്തുകൾ, ദുരിതത്തിൽ പെട്ടുപോകുന്ന ജീവന്റെ പാഴ്വിത്തുകൾ, വിതയ്ക്കാനാകാതെ കൊയ്യാനാകാതെ ഒഴുകുന്നു സ്ഥലകാലബോധമില്ലാതെ. ദുരിതത്തിൽ പെട്ടുപോകുന്ന ജീവന്റെ പാഴ്വിത്തുകൾ, വിതയ്ക്കാനാവാതെ കൊയ്യാനാകാതെ ഒഴുകുന്നു സ്ഥലകാലബോധമില്ലാതെ. അടുക്കും തോറും അകലും മനുഷ്യ മനസ്സിന് കടിഞ്ഞാണിടാൻ കഴിയാതെ കേഴുന്നു ലോകമേ. അടുക്കും തോറും അകലും മനുഷ്യ മനസ്സിന് കടിഞ്ഞാണിടാൻ കഴിയാതെ കേഴുന്നു ലോകമേ. ഏതു ലോകത്തും കാലത്തിൻ പച്ചപ്പു കാണാം, ഏതു ലോകത്തും കാലത്തിൻ പച്ചപ്പു കാണാം. പക്ഷേ അടുക്കുമ്പോൾ മനസ്സു വിതുമ്പുന്നു പാഴ്നിലങ്ങളാണെന്ന തിരിച്ചറിവിൽ. ഏതു ലോകത്തും കാലത്തിൻ പച്ചപ്പു കാണാം, പക്ഷേ അടുക്കുമ്പോൾ മനസ്സു വിതുമ്പുന്നു പാഴ്നിലങ്ങളാണെന്ന തിരിച്ചറിവിൽ. തിരികെ വരാൻ ശ്രമമുണ്ടെന്നാകിലും, തിരികെ വരാൻ ശ്രമമുണ്ടെന്നാകിലും കഴിയുന്നില്ല മഹാസമുദ്രത്തിൽ മുങ്ങി നിവർന്നു നീന്താൻ. തിരികെ വരാൻ ശ്രമമുണ്ടെന്നാകിലും കഴിയുന്നില്ല മഹാസമുദ്രത്തിൽ മുങ്ങി നിവർന്നു നീന്താൻ. എല്ലാം എഴുതി പിടിപ്പിച്ച കഥ പോലെയല്ല ഈ ജീവിതം, എല്ലാം എഴുതി പിടിപ്പിച്ച കഥ പോലെയല്ല ഈ ജീവിതം. മുള്ളു നിറഞ്ഞ പാതയിൽ പാദങ്ങൾ ഉറപ്പിക്കാൻ കഴിയുന്നില്ല. എല്ലാം എഴുതി പിടിപ്പിച്ച കഥ പോലെയല്ല ഈ ജീവിതം. മുള്ളു നിറഞ്ഞ പാതയിൽ പാദങ്ങൾ ഉറപ്പിക്കാൻ കഴിയുന്നില്ല. ഒടുവിലൊരു നാൾ ശാന്തിയുടെ കവാടത്തിൽ
എത്തി നിൽക്കുന്നീ ജന്മം. ഒടുവിലൊരു നാൾ ശാന്തിയുടെ കവാടത്തിൽ എത്തി നിൽക്കുന്നീ ജന്മം. ജീവിതമെന്ന തോണിയിൽ ഏറെ തുഴഞ്ഞുപോയി കയറ്റിറക്കങ്ങൾ ഇല്ലാതെ താളത്തിലൊഴുകുന്നു. എവിടെ എത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ, എവിടെ എത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ മനസ്സിൽ വ്യാകുലതകളുടെ കുത്തൊഴുക്കിൽ. എവിടെ എത്തുമെന്ന ലക്ഷ്യബോധമില്ലാതെ മനസ്സിൽ വ്യാകുലതകളുടെ കുത്തൊഴുക്കിൽ ഒഴുകി ഒഴുകി നീങ്ങുന്നു തിരിച്ചു വരാനാവാതെ. ഒഴുകി ഒഴുകി നീങ്ങുന്നു തിരിച്ചു വരാനാവാതെ. ദുരിതത്തിൽ പെട്ടുപോകുന്ന ജീവന്റെ പാഴ്വിത്തുകൾ വിതയ്ക്കാനാകാതെ കൊയ്യാനാകാതെ ഒഴുകുന്നു സ്ഥലകാല ബോധമില്ലാതെ. സ്ഥലകാല ബോധമില്ലാതെ.